ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 12 ഭക്തിയോഗം, അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. 12ാമത്തെ അധ്യായം ഭക്തിയോഗം. അപ്പൊ ഇന്നലെ നമ്മൾ 11ാമത്തെ അധ്യായം കണ്ടു അല്ലെ. 11ാമത്തെ അധ്യായത്തില് നമ്മൾ എന്താണ് വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് ഇന്നലെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത്. അതില് ഭഗവാൻ ലാസ്റ്റ് പറയുന്നുണ്ട് അല്ലെ, എന്താ പറഞ്ഞത് ഭഗവാന്റെ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ, ഭക്തി ഇല്ലാതെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ലാസ്റ്റ് ശ്ലോകത്തില് 54ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ അറിയാൻ സാധിക്കുള്ളൂ, ഭക്തി ഇല്ലാതെ ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. എങ്കിൽ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിൽ പ്രവേശിക്കണം. നമുക്ക് എന്ത് വേണം? ഭക്തി വേണം. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ട്? ഒരു പ്രക്രിയ ഉണ്ട്, ഒരു പ്രവൃത്തി വരുന്നുണ്ട്, ഭക്തിയുടെ സേവനം. അതാണ് പറയുന്നത്. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് നമ്മള് പറഞ്ഞത്. 11ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത്. 12ാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഇതിനെ കുറിച്ചാണ്, ആ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് ഭക്തി, എങ്ങനെയൊക്കെ നമുക്കത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് 12ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് നമ്മൾ ഫുള്ള് 1ാമത്തെ ലെവലിൽ നമ്മൾ എടുത്ത അധ്യായമാണ്. നമുക്കിത് റിവിഷൻ ആണ് ശരിക്കും. ഇതിനിപ്പോ എല്ലാവരും കുറഞ്ഞു വരുന്നുണ്ടല്ലോ. മതിയായിരിക്കും എല്ലാവരും? 12ാമത്തെ അധ്യായപ്പോഴേക്കും നിർത്തിയോ ക്ലാസ് ഒക്കെ? മഴയാണോ അല്ലെങ്കിൽ ഇന്ന് ഉണ്ട് മാതാജി, മഴയില്ല മാതാജി. ഇത് കറണ്ട് കെട്ടാ മാതാജി. കറണ്ട് കെട്ടുണ്ടോ? ഉണ്ട്. ഓക്കെ. ആരെയും കാണാണ്ടാവുമ്പോ ഒരു സുഖം ഉണ്ടാവില്ല ക്ലാസ് എടുക്കാനായിട്ട്. ഫുള്ള് സെക്കൻഡില് മഞ്ജുമാതാജിന് മാത്രം. മഞ്ജുമാതാജി കുറച്ചു ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല തോന്നുന്നു അല്ലെ? കഴിഞ്ഞ 2 ദിവസം ഇല്ലായിരുന്നു മാതാജി, വയ്യായിരുന്നു. കണ്ടിട്ടില്ല, ചോദിച്ചത്. കാണുന്നവരെ കാണാണ്ടാവുമ്പോ അറിയാൻ പറ്റും നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 12 ഭക്തിയോഗം നമുക്ക് നോക്കാം. ഭക്തിയോഗം 12ാമത്തെ അധ്യായം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ 12ാമത്തെ അധ്യായം വെച്ച് ചെറിയൊരു അധ്യായമാണ്. 20 ശ്ലോകങ്ങളാണ് ആകെ അധ്യായത്തിലുള്ളത്. 1 മുതൽ 7 വരെയുള്ള ശ്ലോകത്തില് അവ്യക്തിഗത വാദത്തിന്റെ മേലുള്ള ഭക്തിയെ കുറിച്ച് പറയുന്നു. 8 മുതൽ 12 വരെ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ അതിനെ കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും ആദ്യം പറയുന്നത് ഏറ്റവും ഉയർന്നത്, ഏറ്റവും ലാസ്റ്റ് പറയുന്നത് ഏറ്റവും താഴ്ന്നത്. 13 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില് കൃഷ്ണൻ ഒരുവരെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ, ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് 13 മുതൽ 20 വരെയുള്ള ശ്ലോകത്തിൽ. അപ്പൊ ഇതിൽ ഒറ്റ ശ്ലോകവും പ്രധാനപ്പെട്ടതല്ലെന്ന് പറയാൻ പറ്റില്ല. എല്ലാ ശ്ലോകവും ഒരേപോലെ പ്രധാനപ്പെട്ടതാണ് ഈ അധ്യായത്തില്. 1ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
अर्जुन उवाच एवं सततयुक्ता ये उक्तास्तं परिभासते ये च एवं सततयुक्ता ये भक्तास्त्वां परिभासते ये चाप्यक्षरम् അവ്യക്തം തേഷാം കേ യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിന് തന്നെ ഉചിതമായി ഏർപ്പെടുന്നു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തില് ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് അത് ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കുന്നത്. അതായത് ഭഗവാന്റെ ആ അവ്യക്തിക ബ്രഹ്മത്തെ, ആ പ്രകാശത്തെ ആരാധിക്കുന്നവരാണോ, ഭഗവാന് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളതെന്നാണ് ആര് ചോദിക്കുന്നത് ഇവിടെ, അർജുനൻ ചോദിക്കുന്നത്. പൊതുവെ ആധ്യാത്മികവാദികൾ രണ്ടു വിധമാണ്, അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും. വ്യക്തിഗതവാദിയായിട്ടുള്ള ഭക്തൻ തന്റെ സർവശക്തി ഉപയോഗിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും. അവ്യക്തിഗതവാദികളും സേവനത്തിൽ ഏർപ്പെടും, പക്ഷെ നേരിട്ട് ഭഗവാനെ സേവിക്കുന്നതിലല്ല, അവ്യക്തമായ നിരാകാര ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിലാണ് ആര് ഏർപ്പെടുന്നത്, അവ്യക്തിഗതവാദികൾ ഏർപ്പെടുന്നത്. അവര് ബ്രഹ്മത്തെ, ആ പ്രകാശത്തെയാണ്, ജ്യോതിയാണ് അവരെന്ത് ചെയ്യുന്നത്, ധ്യാനിക്കുന്നതെന്ന് മാത്രം. ശ്രീ ഭഗവാൻ ഉവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധായ പരയോപേത തേ മേ യുക്തതമോ മതഃ. എന്താ പറഞ്ഞത്, പരമ ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ വിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത്, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കണ്ട് ആ വ്യക്തിയെ ആരാധിക്കുന്നവരാണ്, ദൃഢവിശ്വാസത്തോടു കൂടി ആ വ്യക്തിയായിട്ട് കണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്നാണ് ആര് പറയുന്നത്, ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നു, ഭഗവാന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നവരാണ് കൂടുതൽ ശ്രേഷ്ഠതയുള്ളവർ എന്ന് ഭഗവാൻ പറയുന്നു. ഏതോക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിഭാസതേ സർവത്രാഗമചിന്യം ച കുടസ്ഥാമജലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേന സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ, അതായത് ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പരിപൂർണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്ന് വെച്ച, നേരത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഭഗവാന്റെ ആ അവ്യക്തിഗത ബ്രഹ്മത്തെ അല്ല, വ്യക്തിഭാവത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ് കൂടുതൽ ശ്രേഷ്ഠതയുള്ളവരെന്ന്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, എന്നിരുന്നാൽ പോലും എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടുകൂടി സർവ ജീവജാലങ്ങളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തമായതും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ, അതായത് എന്തിനെയാണ്, നിരപേക്ഷ തത്വത്തെ, അതായത് വ്യക്തിശൂന്യ സങ്കല്പത്തെ ആരാധിക്കുന്നവരും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കും, ഭഗവാനെ തന്നെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ ആദ്യം പറഞ്ഞു, എന്നെ വ്യക്തി സങ്കല്പത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരെന്ന്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാനെ ആ ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവരും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കും, എന്നെ തന്നെ പ്രാപിക്കും എന്നുള്ളത് ഭഗവാൻ ഈ ശ്ലോകത്തിൽ ഇവിടെ പറയാണ്. സാധാരണ ജനങ്ങൾക്ക് ഇത്തരം വ്യക്തിശൂന്യ ശൂന്യ സാക്ഷാത്കാരം വളരെ പ്രയാസമാണ്. അപ്പൊ നമുക്ക് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ്, നമുക്കൊരു വ്യക്തിയായിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ആ രൂപം പതിയും. ഭഗവാനെ നമ്മൾ വ്യക്തിയായിട്ട് കാണുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ ഭഗവാനെ വ്യക്തിയായിട്ട് കാണും, ഭഗവാന് മാല ചാർത്തി കൊടുക്കുന്നു, ഭഗവാൻ അലങ്കാരങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവാനോട് ഭയങ്കര ഒരു അടുപ്പം തോന്നും. ഒരു ശൂന്യ സങ്കല്പമാണെങ്കിലോ ഒരു പ്രകാശമാണെങ്കിലോ നമുക്കത് എന്തില്ല, നമുക്കത് പ്രയാസമാണ്. ആ പ്രകാശത്തെ ആരാധിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, അത് പ്രയാസമാണ് സാധാരണ ജനങ്ങൾക്ക്. ക്ലേശാധികതരസ്തേഷം അവ്യക്തം സക്തചേതസ അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവത്തിരപാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും.
ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ പരമപുരുഷന്റെ അവ്യക്തമായിട്ടുള്ളത് വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് എന്ത് സംഭവിക്കും? പ്രയാസം കൂടുതലായിരിക്കും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം എപ്പോഴും എങ്ങനെയാണ്? ദുഷ്കരമാണ് എന്നാണ് പറഞ്ഞപ്പോ ഭഗവാൻ പറയുന്നത് അവ്യക്തമായിട്ടും അല്ലെങ്കിൽ വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് എപ്പോഴും പുരോഗമനത്തിന് എന്താണ്? പ്രയാസം കൂടുതലായിരിക്കും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ശാരീരികം എന്ന് പറഞ്ഞാല് ആ ശാരീരിക ബോധത്തിലുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഇത്തരത്തിലുള്ള മുന്നേറ്റം സദാ ദുഷ്കരമായിരിക്കും എന്ന് പറയാണ്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായിട്ട് നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെയാണ് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കുന്നു. അപ്പൊ ഈ നമുക്ക് പറഞ്ഞു വരുന്നത് തെരുവില് പല സ്ഥലത്തും എന്തുണ്ട്? തപാൽ പെട്ടികൾ ഉണ്ടാവും. ഈ തപാൽ പെട്ടിയിൽ കൊണ്ട് നമ്മൾ ലെറ്റർ ഇട്ടാലും സ്വാഭാവികമായിട്ടും അതെവിടെ കിട്ടും? നമ്മൾ ഉദ്ദേശിച്ച അഡ്രസ് എഴുതിയ സ്ഥലത്ത് ആ ലെറ്റർ കിട്ടും. പക്ഷെ ഈ തപാൽ പെട്ടികൾ അല്ലാത്ത പെട്ടികളിലാണ് നമ്മൾ കത്തുകൾ ഇടുന്നെങ്കിലോ അത് ചെയ്യാൻ സാധിക്കില്ല. അത് അവിടെ കിടന്ന് കേടായി പോകും. അതേപോലെ തന്നെയാണ് ഈ അർച്ചാ വിഗ്രഹത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഭഗവാനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത്? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരമാണ്. അതില് ഈശ്വരൻ എന്ത് ചെയ്യാണ്? അതിലൂടെ ഭഗവാൻ സേവനങ്ങൾ സ്വീകരിക്കണം. അപ്പൊ നമുക്കറിയാം ഈ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ ഒരു അവതാരമാണെന്ത്? അർച്ചാ വിഗ്രഹം. അതായത് നമ്മൾ പറഞ്ഞ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഭഗവാന്റെ ഒരു രൂപം, അതാണ് അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ അർച്ചാ വിഗ്രഹത്തിൽ എന്ത് സമർപ്പിച്ചാലും അത് ആര് സ്വീകരിക്കും? ഭഗവാൻ സ്വീകരിക്കും. കാരണം ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ് എന്ത്? ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്തേ ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി നാചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സചഞ്ചലമായി ഉന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നതാണ്, എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി സമർപ്പിച്ചുകൊണ്ട് മനസ്സ് എന്നിൽ അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ അവരെ ഭഗവാൻ എന്ത് ചെയ്യും? ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ രക്ഷിക്കുമെന്ന് ഭഗവാൻ പറയണം. ഭഗവാൻ കരകയറ്റും. എങ്ങനെ വേണം? എപ്പോഴും ഭഗവാനെ ധ്യാനിക്കണം, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കണം. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെയാണ് ഭഗവാൻ എവിടെ നിന്ന് രക്ഷിക്കുന്നത്? ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. ഒരു ശിശു പൂർണ്ണമായിട്ടും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്. അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതമാണ്. എന്നാൽ അതുപോലെ തന്നെ ഒരു ഭക്തൻ മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസ പരിശീലനം ആവശ്യമില്ല. കാരുണ്യാതിരേകത്താൽ ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിലേറി അയാളെ ഭൗതികയിൽ നിന്ന് മോചിപ്പിക്കും. അപ്പോ ഒരു ശിശു എപ്പോഴും എങ്ങനെയാണ്? അച്ഛന്റെ അമ്മയുടെ സംരക്ഷണത്തിലായിരിക്കും. അപ്പൊ അതിനെ സംബന്ധിച്ച് അത് എപ്പോഴും എങ്ങനെയായിരിക്കും? സുരക്ഷിതമായിരിക്കും. അതേപോലെ തന്നെയാണ് ഒരു ഭക്തൻ. ആ ഭക്തൻ ഈ പറഞ്ഞ രീതിയിൽ ഭഗവാനെ സേവനം ചെയ്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ആ ഭക്തന് വേറെ എന്തിന്റെ ആവശ്യമില്ല? വേറെ പ്രത്യേകിച്ച് പരിശീലനത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഈ ഭൗതിക ലോകത്ത് നിന്ന് മറ്റുള്ള ലോകത്തിലേക്ക് പോകാനായിട്ട് ഭഗവാൻ തന്നെ കാരുണ്യം കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? അയാളെ ഈ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും, ഗരുഡ വാഹനത്തിലേറി വന്നുകൊണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് എത്ര തന്നെ പാടുപെട്ടാലും നല്ലൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷേ നമുക്ക് അവിടെ ഒരു മറ്റൊരാളുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് അവിടെ സപ്പോർട്ടിന് ഒരാളെ കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അതേപോലെയാണ് ആര് നമ്മൾ ഈ പറയുന്നത്. അതായത് നമ്മൾ ഇപ്പൊ എത്ര വലിയ നീന്തക്കാരനാണെങ്കിലും സമുദ്രത്തിൽ നിന്ന് നമുക്ക് നീന്തി കരയ്ക്ക് കയറാൻ പാടാണ്. പക്ഷെ നമുക്കൊരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് സാധിക്കും. അതേപോലെയാണ് കൃഷ്ണാവബോധത്തിലും നമുക്ക് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിന്ന് നമുക്ക് കരകയറാനായിട്ട് സാധിക്കും.
ഇനി ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും ഉയർന്നത് മുതൽ ഏറ്റവും താഴ്ന്നത് വരെ. അപ്പൊ ആദ്യം പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായത്, പിന്നെ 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 അതിൻ്റെ ഇത് കുറഞ്ഞു വരുന്നതാണ് അറിയുന്നത്. അപ്പൊ 8, 9, 10, 11, 12 ശ്ലോകത്തില് അതാണ് പറഞ്ഞത്. ആദ്യം തന്നെ പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. പിന്നെ രണ്ടാമത്തിൽ പറയുന്നത് ഭഗവാനെ ഓർക്കാനും നേടാനും ഒരാളുടെ ആഗ്രഹം കഴിവ് വർദ്ധിപ്പിക്കാനായിട്ട് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. തന്റെ കർമ്മം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുക. ജ്ഞാനം നേടാ, ധ്യാനം ചെയ്യുക. ഇതാണ് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ പറയുന്നത് അനന്യ ഭക്തിയെ കുറിച്ച്. അതായത് മയ്യേ വാമന ആതസ്വ മയി ബുദ്ധീനി വേശയ നിവാശിഷ്യസി മയ്യേവ അതാ ഊർധം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇവിടെ ആദ്യം പറയുന്നത് എന്താണ്? എന്ത് ചെയ്യാനാ പറയണത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാനാണ് ആദ്യം പറയുന്നത്. ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ല, തന്നെത്താനെ നമ്മളിൽ ഉണ്ടാവുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനിൽ തന്നെ നമ്മുടെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെ നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വമേധയാ ചെയ്യുക. നമ്മൾ ആരും പറഞ്ഞിട്ടല്ല, അനന്യമായ ഭക്തി. അതായത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുക. അതാണ് എന്ത് ഫസ്റ്റത്തെ പറയുന്നത്. മറ്റുള്ളവർ പറഞ്ഞു ചെയ്യിപ്പിക്കുന്നല്ല, നമ്മുടേതായ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നത്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിൽ നിന്ന് നൃത്തമാടുകയാണ്. അപ്പൊ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും എന്ത് ചെയ്യാണ്? അവിടെ നമ്മുടെ നാവിന്മേല് നൃത്തമാടാണ് ചെയ്യുന്നത്. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. നാമം ജപിക്കുമ്പോ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടും. ഭക്തൻ കൃഷ്ണനുമായി നൈവേദ്യം അർപ്പിക്കുമ്പോഴോ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കും. ആ ഉച്ഛിഷ്ടം ഭക്ഷിച്ച് ഭക്തൻ കൃഷ്ണവൽക്കരിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോ ഭഗവാന് വേണ്ടിയിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോ ഭഗവാൻ അത് ആസ്വദിക്കും. പിന്നെ ആ ഭക്തൻ എന്ത് കിട്ടുന്നത്? ഭഗവാന്റെ കാരുണ്യം കിട്ടുകയും ചെയ്യും. അത്തരം സേവന പ്രക്രിയയിൽ ഏർപ്പെടാത്തവർക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നെന്ന് മനസ്സിലാവുകയില്ല. എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയ ഇതാണ്. അപ്പൊ ഇത് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭക്തിയിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള സേവന പ്രക്രിയ ചെയ്യാത്തവർക്ക് ഇതെന്താണെന്നൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതാണ് ഒന്നാമത്തെ. അടുത്തത് പറയുന്നത് സാധനാ ഭക്തി. അഥ ചിത്തം സമാധാത്തും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തഥോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഇനി ഈ പറഞ്ഞ രീതിയിൽ അനന്യ ഭക്തി ചെയ്യാൻ നിനക്ക് സാധിക്കുന്നില്ല, അതായത് എന്നില് മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ രണ്ടാമത്തെ വഴി പറഞ്ഞതാണ് സാധനാ ഭക്തി. നീ എന്ത് ചെയ്യാ? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ഈ ഫസ്റ്റത്തിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാം. പക്ഷെ എങ്ങനെയാണ്? ഭക്തിയോഗത്തിന് നിബന്ധനകളെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. എങ്ങനെ? നമ്മൾ അതിന് വേണ്ടിയിട്ട് ആഗ്രഹം നമ്മൾ വളർത്തിയെടുത്ത് കൊണ്ടുവരാണ്, ഉണ്ടാക്കി കൊണ്ടുവരണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആത്മീയ ആചാര്യന്റെ മേൽനോട്ടത്തിൽ വേണ്ടുന്ന നിയമ നിബന്ധനകളോടെ ചെയ്യുന്ന ഭക്തിയോഗ പരിശീലനം ആരെയും ഭഗവത് പ്രേമത്തിൽ എത്തിക്കും. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യും? ഒരു ആചാര്യനെ ഗുരുവായിട്ട് സ്വീകരിച്ച് ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ രാവിലെ തന്നെ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, നാമം ജപിക്കുന്നു, യമനിയമങ്ങൾ പാലിക്കാൻ നോക്കുന്നു. അതായത് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്തു പോകുന്നു. അപ്പൊ പതുക്കെ ചെയ്ത് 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 നമുക്ക് എന്ത് വരും? നമുക്കത് സ്വമേധയാ നമ്മൾ ചെയ്യാവുന്ന ലെവലിലേക്ക് എത്തിയിട്ട് മാറും. അതാണ് രണ്ടാമത്തെ പറയുന്നത്. അപ്പൊ ആദ്യത്തത് സ്വമേധയാ ചെയ്യുന്നു, രണ്ടാമത്തത് ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ആ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വരുന്നു. ഇപ്പൊ മംഗളാരതി നമ്മൾ എന്നും പറയും മംഗളാരതി അറ്റൻഡ് ചെയ്യണമെന്ന്. അങ്ങനെ പക്ഷെ നമ്മൾ ചെയ്യില്ല. പക്ഷെ പിന്നെ വിചാരിക്കും മാതാജി ഒന്നും പറയുന്നല്ലേ എന്ന് വിചാരിച്ച് നമ്മളത് ചെയ്യും. കുറെ ദിവസം കഴിയുമ്പോൾ നമുക്ക് തന്നെത്താൻ അതിനോട് ഇഷ്ടം വന്നു തുടങ്ങും. ആര് പറഞ്ഞില്ലെങ്കിലും നമ്മൾ ചെയ്യും. അപ്പൊ അതെന്തായി മാറിയത്?
അതിനെയാണ് നമ്മൾ സാധനാ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ഇഷ്ടത്തിന് ചെയ്യുന്നതെല്ലാം മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ചെയ്യുന്നു. പിന്നെ അത് ചെയ്ത് നമുക്ക് അതിനോട് രുചി വന്നു തുടങ്ങും. അപ്പൊ അതാണ് മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്തു പോകുക. അതാണ് സാധനാ ഭക്തി എന്ന് പറയുന്നത്. ഇനി അടുത്തത് നിഷ്കാമ കർമ്മയോഗം. അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമ വാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് പരിപൂർണതയിലെത്താം. ഇനി ഈ പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ഇപ്പൊ ഗുരുവിനെ സമീപിച്ച് ഗുരു പറയുന്നതനുസരിച്ച് സാധനാ ഭക്തിയും പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? നിഷ്കാമ കർമ്മം ചെയ്യാ. കർമ്മത്തിന്റെ ഫലം സ്വീകരിക്കാതിരിക്കുക. അതാണ് നിഷ്കാമ കർമ്മം. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാം. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാനും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാം. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിലെന്തുണ്ടാവില്ല? അതിന്റെ ആ കർമ്മത്തിന് ഫലങ്ങൾ ഉണ്ടാവില്ല. അതാണ് നിഷ്കാമ കർമ്മം. അതിന് നല്ലതും ഉണ്ടാവില്ല, ചീത്ത ഉണ്ടാവില്ല. അപ്പൊ മൂന്നാമത്തെ പറയുന്നത് നിഷ്കാമ കർമ്മം ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നത്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സൗമ്യനസ് ഉണ്ടാകുക. അപ്പൊ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാം. പിന്നെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാം. അപ്പൊ നമുക്ക് കർമ്മഫലം ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അതിന്റെ ഒരു ചെറിയൊരു ശതമാനം നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചെലവാക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വന്മനസാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നത്തിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട്, കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ട് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വമനസാല നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള സേവനം നമുക്ക് എന്തിലേക്ക് എത്തിക്കും? ഭഗവത് ഭക്തിയിലേക്ക് എത്താനും പൂർണ്ണത നേടാനും സാധിക്കും. അപ്പൊ നമ്മളിവിടെ മൂന്നാമത്തെ പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞത് നിഷ്കാമ കർമ്മം ചെയ്യാം, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല? ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ഇനി അടുത്തത് പറയുന്നത് സകാമ കർമ്മം. നാലാമത്തത് സകാമ കർമ്മം ചെയ്യാം. സകാമ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? കർമ്മം ചെയ്യുന്നു, കർമ്മം ചെയ്തിട്ട് അതിന്റെ ഫലങ്ങളെ ത്യജിക്കുക, കർമ്മത്തിന്റെ ഫലം ത്യജിക്കുക. അതായത് അധൈതാധപ്യശക്തിയോസി കർത്തും മത്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഈ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? സർവകർമ്മ കർമ്മം ചെയ്തിട്ട് കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കുക. അങ്ങനെ നീ എന്ത് ചെയ്യാ? ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ അതായത് കർമ്മം ചെയ്തിട്ട് കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ത്യജിക്കുന്നതിനാണ് എന്ത്? ത്യജിക്കുക. അതാണ് നാലാമത്തെ പറയുന്നത് സകാമ കർമ്മം. കർമ്മം ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു? കർമ്മത്തിന്റെ ഫലം നമ്മൾ എന്നിട്ട് ത്യജിക്കുന്നു. അതാണ് നാലാമത്തെ പറയുന്നത്. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്നത് ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അങ്ങനെ പല വിഘ്നങ്ങളും നേരിടാം. ഈ വക വിഷമഘട്ടങ്ങളിൽ ഒരാൾ ചെയ്യേണ്ടത് തന്റെ പ്രവർത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധത്തിൽ വരാനായിട്ട് നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല. ഇപ്പൊ വീട്ടിലുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ജോലി ചെയ്യുന്നുണ്ടാവും. ആ ജോലി ചെയ്യുന്നതിന്റെ നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ കർമ്മത്തിന്റെ ഫലം, അതിലെന്തെങ്കിലും ഒരു ഫലം നമ്മൾ എന്ത് ചെയ്യുന്നു? കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അതായത് കൃഷ്ണാവബോധത്തിനല്ല, ഇത് സകാമകർമ്മല്ല പറയുന്നത്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യാ? വീട്ടിലുള്ളവർക്കൊന്നും, അപ്പൊ ഭക്തിയിലൂടെ മാത്രം നമുക്ക് എല്ലാം ചെയ്യാൻ സാധിക്കണം എന്നില്ല. അപ്പൊ വീട്ടിലുള്ളവർക്കൊന്നും താല്പര്യമില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നതിനുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? ആ ജോലി ചെയ്യുന്നതിന്റെ ഒരു പങ്ക് നമുക്ക് എന്ത് ചെയ്യാം? സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. നമ്മള് ഈ ഭക്തിയിലൂടെ അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം? അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാം. അങ്ങനെ ആ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? പതുക്കെ നമുക്ക് അതിലോട്ട് വരാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് എന്ത് പറയുന്നത്? ഈ 11ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇപ്പൊ ആശുപത്രികളിൽ അതായത് സാമൂഹ്യ സ്ഥാപനങ്ങള്, അത്തരത്തിലുള്ള സംഘടനകളായിട്ട് പ്രവർത്തിക്കുന്ന അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ചെയ്യുന്ന കർമ്മത്തിന്റെ ഒരു ഫലം നമുക്ക് സമർപ്പിക്കാം. അതിലൂടെ നമുക്ക് പതുക്കെ എന്തിലേക്ക് എത്താൻ സാധിക്കും? ഭക്തിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതാണ് നാലാമത്തെ പറയുന്നത്. അതായത് ഇവിടെ എന്തില്ല? തുടക്കത്തില് ഭക്തിയില്ല, അല്ലാതെ നമ്മൾ പൊതുപ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ അതും നമ്മളെ പതുക്കെ നമുക്ക് എന്താക്കിക്കൊണ്ടിരിക്കും? നമ്മളെ പരിശുദ്ധരാക്കി നമുക്ക് ഇതിലേക്ക് കടക്കാൻ സാധിക്കും. ഇനി അതും ചെയ്യാൻ പറ്റില്ലെങ്കിലോ? പറയുന്നത് ജ്ഞാനം നേടാം.
ജ്ഞാനത്തിലൂടെ പിന്നെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് പിന്നെ ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? പരമാത്മാ സാക്ഷാത്കാരം നേടി നമുക്ക് പിന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ശ്രേയോ ഹി ജ്ഞാനം ധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ഫലത്യാഗ ചാന്തിരനന്തരം. ഇതും നിനക്ക് ചെയ്യാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് ഇതും ചെയ്യാൻ സാധിക്കുന്നില്ല, നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണെന്ത്? കർമ്മഫലങ്ങളെ ത്യജിക്കുക. അങ്ങനെ എന്ത് സാധിക്കും? ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ 5 കാര്യങ്ങൾ ഇവിടെ നമുക്ക് പറഞ്ഞു. ഫസ്റ്റത്തേല് നമ്മൾ എന്ത് പറഞ്ഞു? അനന്യ ഭക്തി. അതായത് നമ്മുടെ ആരും പറയാതെ തന്നെ നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നു, മനസ്സ് ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിച്ചുകൊണ്ട്. അതല്ലെങ്കിൽ രണ്ടാമത്തെ സാധനാ ഭക്തി പറഞ്ഞു, ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നത്. മൂന്നാമത്തെ നമ്മൾ നിഷ്കാമ കർമ്മം പറഞ്ഞു, കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്, ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. അല്ലെങ്കിൽ നാലാമത്തെ സകാമ കർമ്മം പറഞ്ഞു, നമ്മള് കർമ്മത്തിന്റെ ഫലങ്ങൾ സമർപ്പിക്കുന്നത്. മറ്റേത് കർമ്മം ത്യജിക്കുന്നു, ഇത് കർമ്മത്തിന്റെ ഫലങ്ങൾ. അഞ്ചാമത്തെ നമ്മൾ എന്തൊരു ധ്യാനത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മള് ഭക്തിയുടെ ആ ഘട്ടങ്ങള് നമ്മൾ പറഞ്ഞത്. ഭക്തി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു? സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളാണുള്ളത്. അപ്പൊ ഒന്ന് ക്രമികമായിട്ടുള്ള വളർച്ച കൊണ്ടുള്ള മാർഗം, കർമ്മത്തിന്റെ ഫലം ത്യാഗം, പിന്നെ ജ്ഞാനം, ധ്യാനം, പരമജ്ഞാനം, ഭഗവത് സാക്ഷാത്കാരം. രണ്ടാമത്തത് നേരിട്ടുള്ള മാർഗം, കൃഷ്ണാവബോധത്തിലൂടെയുള്ള ഭക്തി സേവനം. പടിപടിപടിയായി നീങ്ങുന്ന ഈ വഴിയെ പെട്ടെന്നെത്തുന്നുള്ള വഴിയോ സ്വീകരിക്കാം. അപ്പൊ നമുക്ക് ഇതിൽ ഏത് വഴി വേണമെങ്കിലും സ്വീകരിക്കാം. ഒന്നുകിൽ നേരിട്ടുള്ള കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പതുക്കെ വളർച്ച, കർമ്മത്തിന്റെ ഫലം ത്യജിക്കുന്നു, പിന്നെ ജ്ഞാനം നേടുന്നു, ധ്യാനിക്കുന്നു, പരമാത്മജ്ഞാനം നേടുന്നു, ഭഗവത് സാക്ഷാത്കാരം നേടുന്നു. അപ്പൊ ഏത് വേണമെങ്കിലും നമുക്കതില് സ്വീകരിക്കാം. ഇനി അടുത്തത് ഭഗവാൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ. ഇതും ഏറ്റവും ഉയർന്ന തൊട്ട് താഴ്ന്നത് വരെ ഒരു ഭക്തൻ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവുമായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ ഫസ്റ്റ് തന്നെ ഭഗവാൻ പറയണത് എന്താണ്? മാത്സര്യം കൂടാതെ, മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല, സർവ്വജീവസത്തകൾക്കും സുഹൃത്തായിരിക്കണം, ഒന്നിലും അവകാശബോധം ഉണ്ടാവാൻ പാടില്ല, മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, അതായത് തെറ്റായി ഇല്ലാത്ത ഒന്നിനെ കുറിച്ചുള്ള ഒരു അഹങ്കാരം അത് പാടില്ല, സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലി ആയിരിക്കുക, സദാ സംതൃപ്തനായിട്ടിരിക്കുക, നിയന്ത്രിതാത്മാവായിട്ടിരിക്കുക. അങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. ഭക്തൻ ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നായിരിക്കും അയാൾ ഓർക്കുന്നത്. ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഓർക്കുമ്പോൾ ഇതിനേക്കാളും എത്രയോ വലിയ ക്ലേശങ്ങളാണ് തനിക്ക് നേരിടേണ്ടി വരുന്നത്. ഭഗവാന്റെ കാരുണ്യത്തിൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ്, കിട്ടേണ്ട എല്ലാ ശിക്ഷയ്ക്കും എനിക്ക് കിട്ടാത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? ഒരു ഭക്തൻ ചിന്തിക്കുന്നത്. ഒരു ഭക്തൻ എപ്പോഴും തനിക്ക് കിട്ടിയ ക്ലേശങ്ങളൊക്കെ വളരെ കുറവായിട്ടാണ് കരുതുന്നത്. കാരണം അതിനേക്കാളും വലിയ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ ശിക്ഷ വളരെ തുച്ഛമാണെന്നാണ് ആര് കരുതുന്നത്? ഒരു ഭക്തൻ എപ്പോഴും ചിന്തിക്കുന്നത്. യസ്മാൻ നോദിജതോ ലോകോ ലോകോ നോദിജതേ ദിജതേചയഃ ഹർഷമാർഷ ഭയോ തേകേർ മുക്തോ യാസ ചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു.
അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യഥഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനുമായിട്ടുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നും അനുസരിക്കില്ല, പിന്നെ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, വിശുദ്ധൻ, നിപുണൻ, ഉത്കണ്ഠ വ്യഥ എന്നിവയൊന്നും ഇല്ലാത്തവൻ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്ന് അറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ഒരു ഭക്തൻ നിപുണനായിരിക്കും. അപ്പോൾ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം അതെന്താണ് എന്നറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? നിപുണനായിരിക്കും. അപ്പൊ ആ വ്യക്തി എപ്പോഴെങ്ങനെയായിരിക്കും? ഇതനുസരിച്ച് നമ്മുടെ ഗ്രന്ഥങ്ങൾ അനുസരിച്ച്, പ്രാമാണിക ഗ്രന്ഥങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ വേദങ്ങൾ അനുസരിച്ചായിരിക്കും, ശാസ്ത്രങ്ങൾ അനുസരിച്ചായിരിക്കും ആ ഭക്തി എന്ത് ചെയ്യുന്നത്, ഭക്തൻ എന്ത് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നത്. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചയതി ന കാംക്ഷതി ശുഭാശുഭാ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയങ്കരനാണ്. അപ്പോ സന്തോഷിക്കുന്നില്ല, സന്തോഷം വരുമ്പോ, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല, ദേഷിക്കുന്നില്ല, പിന്നെ ഒന്നിനും ആഗ്രഹങ്ങളില്ല, അങ്ങനെ ഇല്ലാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. ശുഭങ്ങളും അശുഭങ്ങളും പാപപങ്കിലമായ പ്രവർത്തനങ്ങൾക്ക് അതീതമാണ് ഭഗവാൻ. ശുഭങ്ങൾക്കും അശുഭങ്ങൾക്കും പാകപങ്കിലങ്ങളായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതനാണ് ആര്? ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ ആര് തയ്യാറാണ്? ഒരു ഭക്തൻ തയ്യാറാണ്. തന്റെ ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമല്ല തന്നെ. അങ്ങനെയുള്ള ഭക്തനോടാണ് അത്രേ കൃഷ്ണൻ ഏറ്റവും സ്നേഹം. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നതില് ഒരു ഭക്തനെ സംബന്ധിച്ച് ഒന്നും തടസ്സങ്ങളല്ല. ഭക്തൻ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഏതൊരാപത്തും ചുമക്കാൻ ആര് തയ്യാറാണ്? ഒരു ഭക്തൻ തയ്യാറാണ്. അങ്ങനെയുള്ള ഭക്തന്മാരോടാണ് ആർക്ക് പ്രിയം? ഭഗവാന് പ്രിയം. സമോ ശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യോ ന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവനാണ്. ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ, മാനം അപമാനം ഒരേപോലെ, ശീതവും ഉഷ്ണവും ഒരുപോലെ, സുഖവും ദുഃഖവും ഒരുപോലെ, ആദരവും അനാദരവും ഒരുപോലെ, യശസ്സും ദുഷ്കീർത്തി, ഈ പറഞ്ഞ ദ്വന്ദ്ങ്ങള് ഒരേ വിധം കൈക്കൊണ്ടുകൊണ്ട് എല്ലാത്തിനെയും ഒരേപോലെ കാണാം. പിന്നെ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തൻ, മൗനിയായിരിക്കുക, ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുക, സദാ സംതൃപ്തനായിട്ടിരിക്കുക, ഗാർഹിക ബോധം ഉപേക്ഷിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഭക്തൻ എപ്പോഴും ഭഗവാൻ എങ്ങനെയാണ്? പ്രിയപ്പെട്ടവനായിരിക്കും. സദ്ഗുണങ്ങൾ ഇല്ലാത്ത ഒരാൾ വിശുദ്ധ ഭക്തനാവില്ല. അപ്പൊ വിശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് എന്തുണ്ടായിരിക്കും? സദ്ഗുണങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ ഒരു ഭക്തന് എപ്പോഴും എന്തുണ്ടായിരിക്കും? സദ്ഗുണങ്ങൾ ഉണ്ടായിരിക്കും. ആ സദ്ഗുണങ്ങളുള്ള ഒരു വ്യക്തി ആരായിരിക്കണം എന്നില്ല, ഒരു ഭക്തനായിരിക്കണം എന്നില്ല. പക്ഷെ ഭക്തൻ എന്തുണ്ടാവും? എല്ലാ ദൈവിക ഗുണങ്ങളും ഒരു ഭക്തനിൽ ഉണ്ടായിരിക്കും. ഖരാവ ഭക്തസ്യ കുതോ മഹത് ഗുണ. ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നുമില്ല. അപ്പൊ ഭക്തൻ എങ്ങനെയായിരിക്കും? എപ്പോഴും സദ്ഗുണ സമ്പന്നനായിരിക്കും. ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അപ്പൊ ഈ ഗുണങ്ങൾ വളർത്തിയെടുത്താൽ ഒരാൾ ആരാവുള്ളൂ? ഭക്തനാവുള്ളൂ. അതിനുവേണ്ടി ഒരാൾ കരുതി കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരാൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് നമ്മളത് വളർത്തിയെടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നാൽ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് വരും? ഇത്തരത്തിലുള്ള ദൈവിക ഗുണങ്ങള്, വിശിഷ്ട ഗുണങ്ങള് തന്നെത്താനെ വളർന്നു വരും. നമ്മളത് കരുതി കൂട്ടി വളർത്തിയെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. യേതു ധർമ്മ്യാമൃതാമിതം യഥോക്തം പരിഭാസത്തെ
ശ്രദ്ധധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായി ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ നാശരഹിതമായിട്ടാണ് എന്തിനെ പറയുന്നത്? ഭക്തിയുടെ സേവനത്തെ പറയുന്നത്. അത് പിന്തുടർന്നുകൊണ്ട് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്? നാശരഹിതമാണ്, അത് ഒരിക്കലും നശിക്കാത്തതാണത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാനോട് പറഞ്ഞപ്പോ ഭക്തിയുടെ സേവനം എന്താണെന്ന് പറയുന്നത്? നാശരഹിതമാണ്, ഒരിക്കലും നശിക്കാത്തതാണത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഈ അവ്യക്തഗത ഭാവം പ്രയോജനകരമാണ്. നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായി സങ്കല്പിക്കുന്ന ഒരാൾ ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെ കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യമില്ലെന്നിരിക്കെ ഇത് അത്യാവശ്യമാണ്. അപ്പൊ ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം എന്താണ് ഈ അവ്യക്തിഗത ഭാവം എന്ന് പറയുന്നത് പ്രയോജനകരമാണ്. അപ്പൊ നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായിട്ട് സങ്കല്പിക്കുന്ന ഒരു വ്യക്തിക്ക് ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ അവിടെ എന്ത് സാധിക്കും? ഒരു വ്യക്തിക്ക് ഫലം ആഗ്രഹിക്കാതെ അവ്യക്തിഗതമായിട്ട് സങ്കല്പിക്കുന്ന ഒരു വ്യക്തിക്ക് ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കാനും ധ്യാനിക്കാനും അതുപോലെ തന്നെ ശരീരത്തെയും ആത്മാവിനെ കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാം. ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യം ഇല്ലെന്നിരിക്കെ ഇത് അത്യാവശ്യമാണ്. ഒരു ശുദ്ധ ഭക്തന്റെ സാമീപ്യം ഇല്ലെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എന്ത് സാധിക്കും? അറിയാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും, ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും പിന്നെ ധ്യാനിക്കാനും അനുഷ്ഠിക്കാനും ഒക്കെ സാധിക്കും. ഭാഗ്യവശാൽ കൃഷ്ണാവബോധം നേടി പവിത്രമായ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹം ഉദിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഇങ്ങനെ പടിപടിയായി മുന്നേറേണ്ടതില്ല. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഭക്തി സേവനമാണ് അവിടെ അനുയോജ്യമാവുക. അപ്പോ നമുക്ക് അതിനുശേഷം നമ്മുടെ മനസ്സിൽ നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹം ഉദിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആത്മസാക്ഷാത്കാരത്തിലേക്ക് പടിപടിയായിട്ട് ഉയർന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ എന്ത് ചെയ്യാം? ഭക്തിയുടെ സേവനം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭക്തിയുടെ സേവനം മാത്രം നമ്മൾ ചെയ്യാൻ അനുയോജ്യമാക്കുക. ഭക്തിയുടെ സേവനം ചെയ്തു കൊണ്ടുവരാം. അത് മാത്രമാണ് നമുക്ക് എന്തിലേക്ക് പോകാൻ സാധിക്കുന്നത്? നേരെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് പടിപടിയായിട്ട് ഉയരേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്താൽ മതി? നേരെ ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രം മതി. അപ്പോ ഇപ്പൊ ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാത്ത സമയത്തോളം നമുക്ക് എന്ത് പ്രയോജനമാക്കാം? അവ്യക്തിഗത ഭാവം പ്രയോജനമാക്കാം. അപ്പൊ നമുക്ക് എന്ത് സാധിക്കാം? അവിടെ ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കാൻ ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാനൊക്കെ ശ്രമിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ശുദ്ധഭക്തന്റെ സാന്നിധ്യം ഇല്ലാത്തപ്പോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് കൃഷ്ണാവബോധത്തില് ഏർപ്പെടാനായിട്ട് ആഗ്രഹം ഉദിക്കുകയാണെങ്കിലോ നമുക്ക് എന്ത് ചെയ്താൽ മതി? നേരെ ഭക്തിയുടെ സേവനം പരിശീലിക്കാം. അങ്ങനെ നമുക്ക് ഇതിൽ ഉറയ്ക്കാനായിട്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി